ഫ്രണ്ട്സ് ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ള എൻ്റെ ഒരു ഓർഡർ ചെയ്ത കാറാണ്. അതിന് വേണ്ടിയിട്ട് ഇന്നോവ കാറാണ്, ബ്ലൂ ആണ്. പിന്നെ അതിന് 100 റുപ്പീസ് പൈസയാണ്. ഇതെൻ്റെ പണ്ടത്തെ പൊട്ടിയ കാറ്, പോലീസിൻ്റെ ഒറ്റ മുന്നിലുള്ളൊരു. ഇതിപ്പം ഞാൻ ഓർഡർ ചെയ്ത കാറ്. ഇപ്പം എല്ലാം ഇന്നാണ് എത്തിയത്. നല്ല കാറാണ്, പറപ്പിച്ച് വിടുന്ന കാറാണ്. കയ്യോട് ഒരു ഉണ്ടെന്ന് കൊടുത്താൽ മതി, അതങ്ങ് തീർച്ചങ്ങ് പോയിക്കും. ഞാൻ കാണിത്തരാം. വാതിൽ പോയിട്ട് കുത്തി, വാതിൽ കുത്തിയിട്ടാണ്. പിന്നെ നമുക്ക് നേരത്തെ പോകുന്നത് കാണാം. നേരത്തെ പോകുന്നത് എന്താ വെച്ചാൽ നിലത്താണ് കാണിച്ചത്. നിലത്താണ് ഫിറ്റ് ചെയ്തിട്ടാണ്. നല്ല ഫാസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കാണാം. ബൈ.